മലയാള സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളിൽ ഒരാളാണ് നടൻ വിനായകൻ. ജൂനിയർ ആർട്ടിസ്റ്റായി എത്തി പിന്നീട് മലയാള സിനിമയിലെ മികച്ച നടന്മാരിൽ ഒരാളായി മാറുകയായിരുന്നു വിനായകൻ. വർഷങ്ങൾ നീണ്ട കരിയറിൽ നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളാണ് വിനായകനെ തേടിയെത്തിയത്. ഹാസ്യവേഷങ്ങളിലും വില്ലനായും അഭിനയ പ്രാധാന്യമുള്ള മറ്റു വേഷങ്ങളിലും വിനായകൻ തിളങ്ങിയിരുന്നു. അഭിനയത്തിന് പുറമെ സംഗീത സംവിധായകനായും വിനായകൻ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ പട, ഉരുത്തി, 12 തുടങ്ങിയ ചിത്രങ്ങളിലെ വിനായകൻ്റെ പ്രകടനം ഏറെ പ്രേക്ഷക പ്രീതി നേടിയിരുന്നു. ഇപ്പോഴിതാ വിനായകൻ്റെ മറ്റൊരു സിനിമ സംബന്ധിച്ച റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അണ്ണാത്തെ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം രജനീകാന്തിൻ്റെതായി അണിയറയിലൊരുങ്ങുന്ന ജയിലർ എന്ന സിനിമയിൽ വിനായകനും എത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ജയിലർ ചിത്രം പ്രഖ്യാപിച്ച അന്ന് മുതൽ ചിത്രത്തിൻ്റെ കാസ്റ്റിംഗ് സംബന്ധിച്ച ഊഹാപോഹങ്ങൾ പല ദിക്കുകളിൽ നിന്നായി ഉയർന്നു വരുന്നുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പുതിയതാണ് ഇത്. ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. പിന്നാലെയാണ് സിനിമയിൽ വിനായകനും ഉണ്ടെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. ട്രേഡ് അനലിസ്റ്റും എൻ്റർടൈൻമെൻറ്റ് ട്രാക്കറുമായ ശ്രീധർ പിള്ളറയാണ് വിനായകൻ ചിത്രത്തിൽ അഭിനയിക്കുന്നു എന്ന് ട്വിറ്ററിലൂടെ അറിയിച്ചത്. സൂപ്പർസ്റ്റാർ രജനീകാന്തിൻ്റെ ജയിലറിൽ മലയാള നടൻ വിനായകന് ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നു എന്നാണ് ശ്രീധർ പിള്ള ട്വിറ്ററിൽ കുറിച്ചത്. ചിത്രത്തിൽ വില്ലൻ കഥാപാത്രത്തെ ആയിരിക്കും വിനായകൻ അവതരിപ്പിക്കുക എന്നാണ് പോസ്റ്റിന് താഴെ കമൻറ്റുകൾ നിറയുന്നത്. എന്നാൽ ചിത്രത്തിൽ വിനായകൻ അഭിനയിക്കുന്നത് സംബന്ധിച്ച് വിനായകനോ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ ഔദ്യോഗികമായ പ്രതികരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. അതേസമയം കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കണ്ണുകളിൽ ഗൗരവം നിറച്ച് നടന്നെടുക്കുന്ന ലുക്കിലായിരുന്നു രജനീകാന്ത്. പോസ്റ്ററിൽ രജനി ആരാധകർ ഏറ്റെടുത്ത് വൻ ഹിറ്റാക്കി മാറ്റിയിരുന്നു.